saya teman الحمد لله الحمد لله رب العالمين والعاقبة للمتقين اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد وبارك وسلم صلاة وسلاما عليك يا سيدي يا رسول الله صلى الله تعالى عليه وسلم ആദരവും ബഹുമാനവും നിറഞ്ഞ സയ്യിദവർഗൾ മറ്റ് പണ്ഡിതന്മാർ ഉമറാക്കൾ സഹപ്രവർത്തകർ മറ്റു ഉമ്മപെങ്ങന്മാർ വർഷങ്ങൾക്ക് മുമ്പ് മജ്ലിസ് മഞ്ഞംപാറ എന്ന മഹത്തായ നാമധേയത്തിൽ അറിയപ്പെട്ട് കേന്ദ്രീകരിച്ചു വരുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങൾക്ക് പരിഹാര കേന്ദ്രമായ സഖാഫിയ റാത്തിബ് മജ്ലിസ് കഴിഞ്ഞ മെയ് മാസമാണ് നമ്മുടെ മജ്ലിസ് യജു പാർക്കിൻ്റെ ശിലാകർമ്മവും അതുപോലെ തന്നെ നമുക്കൊക്കെ വിദൂരമായി പോകാൻ വളരെ ദീർഘമായ യാത്രയുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സ് ഏറ്റവും അടുത്ത രീതിയിൽ നമ്മുടെ മുറ്റത്ത് തന്നെ രണ്ട് മാസം മുമ്പ് മജ്ലിസ് യജു പാർക്കിൻ്റെ ശിലാകർമ്മവും അതോടനുബന്ധിച്ച് മഹത്തായ റാത്തിബിന്റെ മജ്ലിസിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. മധ്യത്തിൽ മഴ കാരണത്താൽ അല്പം തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ട് നീട്ടിട്ടാണ് രണ്ടാം റാത്തിബിനും മജ്ലിസ് യജു പാർക്കിന്റെ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മവും ആണ് ഇന്ന് നിർവഹിക്കുന്നത്. റാത്തിബ് എന്ന് പറയുന്നത് ഒരു പാരമ്പര്യമുള്ളതാണ്. പഴയ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് കാണാം ഒരുപാട് മാലകളും മൗലീദുകളും റാത്തിബുകളും ഹദ്ദാദുകളും. നാട്ടിൽ മാരകമായ രോഗങ്ങൾ വന്ന് ജനങ്ങളും കന്നുകാലികളും നഷ്ടപ്പെടുമ്പോൾ മരണപ്പെടുമ്പോൾ മാരകമായ രോഗത്തിന് ഒരു വൈദ്യനെ കൊണ്ടും ചികിത്സിക്കാൻ സാധ്യമല്ലാത്ത കാലഘട്ടത്ത് പ്രഗത്ഭരായ പ്രശസ്തരായ പണ്ഡിത ശ്രേഷ്ഠർ നാട്ടിന്റെയും വീട്ടിന്റെയും ആധ്യാത്മിക ചൈതന്യത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒരു മഹത്തായ മജ്ലിസാണ് റാത്തിബ് മജ്ലിസ്. ഹദ്ദാദ് റാത്തിബാകട്ടെ, മുഹിദ്ദീൻ റാത്തിബാകട്ടെ, റിഫായ് റാത്തിബാകട്ടെ, ഏത് റാത്തിബാണെങ്കിലും അതിന്റെ അടിസ്ഥാന പാരമ്പര്യമാണ് നാട്ടിന്റെ നന്മ, വീട്ടിന്റെ നന്മ, കുടുംബജീവിതം. നമ്മുടെ ഈ നാട്ടിൽ ഒതുങ്ങി ജീവിക്കണമെങ്കിൽ എല്ലാ ബലാ മുസീബത്ത് ഷർറ് തട്ടി ദൂരത്താക്കാൻ വേണ്ടി ഈ മജ്ലിസാണ് നാം മുങ്കഴിഞ്ഞ മഹാന്മാർ മഹാരഥന്മാർ സംഘടിപ്പിച്ചത്. അപ്പൊ ഇതൊരു പുതുമയല്ല, ഒരു പുതിയതല്ല, ഇതിനൊരു പാരമ്പര്യമുണ്ട്, മദർ ഡീഡുണ്ട്, പഴയ കാലം മുതലേ നടന്നു വന്നതാണ്. എന്നിരിക്കവേ നമ്മുടെ ചുറ്റുഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു മജ്ലിസുകൾ, സ്വലാത്തിന്റെ മജ്ലിസ്, ദിക്റിന്റെ മജ്ലിസ് ആകട്ടെ, ധാരാളം നടക്കുന്നുണ്ടെങ്കിലും സുന്നി കേന്ദ്രമായ ഈ മുടുപ്പിൽ ജമാഅത്തിന്റെ അഭയകേന്ദ്രമായ ഈ നാട്ടിൽ നമുക്ക് അങ്ങനെ ഒരു പരിപാടി ഏകോപനമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വീണു കിട്ടിയതുപോലെ നമുക്കെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ആതുർത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ടവർ നാം സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ സ്നേഹത്തിന്റെ ഭാഗമായി വളരെ വിദൂരമായ യാത്ര നടത്തേണ്ടി വരുന്നു നമുക്ക്. അത്തരത്തിലുള്ള മജ്ലിസുകൾ നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തങ്ങളവറുകൾ നമ്മളോട് സ്നേഹത്തിന്റെ ഭാഗമാണ് ഈ ഇത്തരത്തിലുള്ള ഒരു മജ്ലിസ് ലഭ്യമായത്. നമുക്ക് തങ്ങൾക്ക് വേണ്ടിയിട്ടോ തങ്ങൾക്ക് വല്ല സ്ഥാനമാനത്തിനു വേണ്ടിയോ ഈ മജ്ലിസ് സംഘടിപ്പിച്ചതല്ല. നമ്മുടെ അഭിലാഷയും ആശയും ആഗ്രഹവും കൊണ്ടാണ് തങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നത്. അതുകൊണ്ട് ഈ മജ്ലിസിനെ ശാശ്വതമായ രീതിയിൽ നിലനിർത്താൻ നാം ഭാഗ്യസ്ഥരാകണം ഇൻഷാ അള്ളാ. ഇതൊരു തുടക്കമാണ്, രണ്ടാം മജ്ലിസാണ്. നെക്സ്റ്റ് മജ്ലിസ്
ഏത് മാസത്തിലാണ് എപ്പോഴാണ് ഇൻഷാ അല്ലാഹ് അതിന്റെ ക്രോഡീകരണം നിങ്ങളുടെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് അവതരിപ്പിക്കും. ദിക്ർ കൊണ്ട് റാതീബ് കൊണ്ട് ഒരുപാട് മെച്ചങ്ങളുണ്ട്. നൂറുകണക്കിന് പ്രശ്നങ്ങൾ നാം അറിഞ്ഞിട്ടോ അറിയാതെയോ മാരകമായ പല രോഗങ്ങൾക്കും ക്യാൻസർ പോലെയുള്ള എയ്ഡ്സ് പോലെയുള്ള അതുപോലെയുള്ള ഏതെല്ലാം പുതുമകളിൽ വരുന്ന രോഗങ്ങളുണ്ടോ അത് മുഴുവനും ഷിഫായി മജ്ലിസിൽ കിട്ടിയിട്ടുണ്ട്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, കൽബിന്റെ പ്രകാശം, കൽബിന്റെ നിറം മാറല്, കൽബിന്റെ വോൾട്ടേജ് ഉണ്ടാകൽ, ഈമാനികമായ ശക്തിയും ആധ്യാത്മികമായ ചൈതന്യം ഉണ്ടാകാൻ ദിക്റിലൂടെയാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. അത്രയും മഹത്വമുള്ള ശ്രേഷ്ഠമേറിയ പക്വതയുള്ള പാകതയുള്ള ഈ സഖാഫിയ റാതീബ് മജ്ലിസ് എന്ന് പറഞ്ഞാൽ നിരവധി അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാര കേന്ദ്രമായ മഞ്ഞമ്പാറ മജ്ലിസിന്റെ രണ്ടാമത്തെ ഒരു സഹോദര സ്ഥാപനയായിട്ടാണ് കൂടെ മുളച്ചു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു തടസ്സങ്ങളും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ മജ്ലിസ് നിരന്തരമായി മുന്നേറി നമ്മുടെ ഒരു അഭയകേന്ദ്രമായി അല്ലാഹു മാറ്റിത്തരുമാരാവട്ടെ. കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നാം വിചാരിച്ചതിനേക്കാളും വളരെ ഹൈറായ ഒരു മജ്ലിസാണ് ഈ മജ്ലിസിൽ ഇരിക്കുന്നവർ. പലജാതി പ്രശ്നങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിൽ അലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. നാഥനായ റബ്ബുൽ ഇസ്സത്താണ് അറിയുന്നവർ. ഈ മജ്ലിസിൽ ഇരിക്കുന്നവരൊക്കെ നല്ല നിയത്തോടുകൂടെ, ഇഖ്ലാസോടുകൂടെ, മനക്കർത്തോടുകൂടെ, അതിൽ വല്ല കുറവുകൾ വന്നാൽ അതിന്റെ കാരണക്കാരൻ ഞാനാണ്, ഗേണ ഉടലിട് ഒസറ് ഭൂമിയുടെ എന്ന് പറഞ്ഞതുപോലെ നിയത്ത് കൽബിലാണ്. കൽബ് ശുദ്ധീകരിച്ച് അല്ലാഹ് എന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ, എന്റെ മാരകമായ രോഗങ്ങൾ, എന്റെ വീട്ടിലുള്ള പെൺകുട്ടികൾ, എന്റെ കച്ചു പ്രശ്നങ്ങൾ, എന്റെ വീടിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും ഇതിന്റെ ഒരു അഭയകേന്ദ്രമായ കൽബ് ശുദ്ധിയോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ, ഹൃദയശുദ്ധിയോടുകൂടെ ഇവിടെ ചൊല്ലുന്ന റാതീബുകൾ ചൊല്ലി ഹൃദയം ശുദ്ധീകരിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതിലൂടെ പരിഹാരം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. നൂറുകണക്കിന് അനവധി നിരവധി പ്രശ്നങ്ങളുടെ പരിഹാര കേന്ദ്രമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ആദൂർ തങ്ങൾ. നമുക്ക് കാണുമ്പോൾ വളരെ ലളിതമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ ഇറങ്ങി വന്ന് നമ്മെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ വലിയ ഘനമുള്ള ഹബീബ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാരമ്പര്യ കുടുംബത്തിന്റെ ആൾക്കാരാണ്. അതുകൊണ്ട് അവരുടെ ആ മഹത്വം, അവരുടെ ശ്രേഷ്ഠത അത് നാം കാത്തുസൂക്ഷിക്കണം. നമ്മുടെ ഈ മഹത്തായ മജ്ലിസ് അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വതആല നാം വിചാരിച്ചതിനേക്കാൾ വളരെ ഭംഗിയായിട്ടുണ്ട്. പെണ്ണുങ്ങൾക്കോ ആണുങ്ങൾക്കോ വേണ്ടുന്ന സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല മയക്കാരണത്താൽ. എന്നിരുന്നാലും അൽഹംദുലില്ലാ ഈ തുടക്കം ഒരു പ്രചാരണവും നടത്തിയിട്ടില്ല. പെട്ടെന്ന് മുന്നാന്ന് ഈ ആഴ്ചന്റെ ഉള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ അവർ വന്ന് പെട്ടെന്ന് ഒരു കുറച്ച് ആൾക്കാരെ അറിയിച്ചിട്ട് നമുക്കിങ്ങനെ അത് സ്ഥാപിക്കാൻ വേണ്ടി നാട്ടുകാരൊക്കെ ആഗ്രഹിക്കുകയാണ്. പല ആൾക്കാർ മഞ്ഞമ്പാറയിലേക്ക് വന്ന് ചോദിക്കുകയാണ്, എപ്പോഴാ മുടിപ്പിന്റെ റാതീബ്, എപ്പോഴാ മുടിപ്പിന്റെ റാതീബ്. ഇങ്ങനെ ചോദ്യത്തിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ തങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സമയം നീണ്ടുപോകാൻ കഴിയില്ല, മയ ആണെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ ചുരുങ്ങിയ രീതിയിലാണെങ്കിലും ഈ ദിക്ര, ഈ റാതീബ് സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ മീറ്റിംഗിൽ തങ്ങൾ അവർ പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെയും ഇത്ര ആൾക്കാർ കൂടുമെന്ന് കരുതിയിട്ടില്ല. റബ്ബിന്റെ തൗഫീഖ് കൊണ്ട്, ആ തങ്ങളുടെ സ്നേഹം കൊണ്ട്, തങ്ങളോടുള്ള മെഹബത്ത് കൊണ്ട് ദിക്ര റാതീബിന്റെ മജ്ലിസിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ് ഇത്രയും ജനങ്ങൾ ഒഴുകി വന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മഹത്തായ കേന്ദ്രത്തെ എന്നേക്കും ആശിച്ച് ആഗ്രഹിച്ച് അഭിലാഷമായി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഒരു കേന്ദ്രമായി അല്ലാഹു മാറ്റുമാറാവട്ടെ. ഈ മഹത്തായ മജ്ലിസിന്റെ മഹത്തായ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അഷ്റഫ് മുഹമ്മദ് അഷ്റഫ് അസ്സഖാഫ് മദനി തങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇൻഷാ അല്ലാഹ് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ സമ്പൂർണ്ണം നാം മനസ്സിൽ കരുതിയിരിക്കണം. തങ്ങൾ അവസാനമായി ദുആ ചെയ്യുന്നതാണ് ഈ മഹത്തായ മജ്ലിസിന്റെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മജ്ലിസ് യജു പാർക്ക് അതിന്റെ ചെയർമാൻ, ഈ മഹത്തായ മജ്ലിസിന്റെ നേതൃത്വം നൽകുന്ന നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെ കണ്ണിയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസ്സഖാഫ് അൽ മദനി തങ്ങൾ ആദോർ ബഹുമാനപ്പെട്ടവർക്ക് നമ്മുടെ മജ്ലിസ് യജു പാർക്ക് മുടിപ്പു. അതുപോലെ തന്നെ നമ്മുടെ ഈ മജ്ലിസ് ഈ മുടിപ്പിൽ ഉയർന്നു നിൽക്കുന്ന അഞ്ച് സംഘടന SJ, SJ, SYS, SJM, SME, SSF അടക്കമുള്ള എല്ലാ സംഘടനയുടെ വകയായിട്ടും ബഹുമാനപ്പെട്ടവർക്ക് ഞങ്ങൾ ഈ കുടിയവരെ വകയായിട്ടും എല്ലാവരെ വകയായിട്ടും ഹൃദയ നിറഞ്ഞ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ മജ്ലിസിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളു. ഈ മഹത്തായ മജ്ലിസിൽ നമുക്ക് ഉത്ബോധം നടത്തി തരുന്നത് മജ്ലിസ് മഞ്ഞംപാറ എന്ന മഹത്തായ മജ്ലിസ് സ്ഥാപനയുടെ പ്രധാന കാര്യദർശി സെക്രട്ടറി ബഹുമാനപ്പെട്ട ജാമിയ സഅദിയന്റെ ഒരു
പ്രവർത്തകനുമായ ബഹുമാനപ്പെട്ട കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ സഅദി ഉസ്താദാണ്. അവരാണ് നമുക്ക് ഉത്ബോധനം ചെയ്തു തരുന്നത്. ബഹുമാനപ്പെട്ടവർക്ക് നമ്മുടെ ഈ മുടിപ്പിന്റെ എല്ലാ സുന്നി സംഘടനയുടെ വകയായും യജു പാർക്ക് മുടിപ്പിന്റെ വകയായും ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരുടെ വകയായും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഹൃദയ നിറഞ്ഞ സ്വാഗതം അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ തങ്ങളുടെ കുടുംബക്കാരും കൂടിയായ സയ്യിദ് മുസ്തഫ തങ്ങൾ, സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ അവർക്ക് ഞങ്ങൾ ഈ മജ്ലിസിന്റെ വകയായിട്ടും ഇവിടെയുള്ള സുന്നി കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ വകയായിട്ടും ഹൃദയ നിറഞ്ഞ സ്വാഗതം അറിയിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ ഇതിന് രാത്രിയും പകലും അധ്വാനിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ സുന്നി സംയുക്ത ജമാഅത്തിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട എസ് കെ അബ്ദുൽ ഖാദർ ഹാജി സാലിമാർ മുഹമ്മദ്, അതുപോലെ തന്നെ നമ്മുടെ മജ്ലിസ് സജീവ് പാർക്കിന്റെ കോശാധികാരി ഖജാൻജി പുരുഷൻകോടി മമ്മച്ച, അതുപോലെ ബഹുമാനപ്പെട്ട ജില്ലാ എസ് ഒ എസ് പ്രധാന കാര്യദർശി സിദ്ദിഖ് സഖാഫി മൂളൂർ, ട്രഷറർ ബഹുമാനപ്പെട്ട ഉപ്പള കായിഞ്ച, അതുപോലെ തന്നെ മുടിപ്പ് പള്ളിയുടെ തൗസിഫ് സഖാഫി ഉസ്താദ് ബഷീർ സാജിഗാർ, ബഷീർ കുർണാട്, മറ്റു കൂടിയ എല്ലാ ഉലമാക്കളെയും പേര് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഹൃദയ നിറഞ്ഞ സ്വാഗതം അറിയിച്ചുകൊണ്ടു ഈ മഹത്തായ മജ്ലിസിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവരെ ആദരപൂർവം അക്ഷരാർത്ഥം ക്ഷണിച്ചു കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടെ ഇതിന് രാത്രിയും പകലും കഷ്ടമെന്ന ആൾക്കാരുണ്ട്, ഇതിന് വേണ്ടി സദാസമയം ഇത് കെട്ടിപ്പണിയാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഓടി ചാടിയ ആൾക്കാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ നേതാക്കൾ പിന്നെ സയ്യിദന്മാരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാരകമായ രോഗങ്ങളും കൽബിന്റെ ഉള്ളിൽ ഒതുങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പരിഹാരം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കിന് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. എന്റെ ശബ്ദം ശവിക്കുന്ന ഇത്തര സഹോദരന്മാർക്ക് മജ്ലിസ് യജൂ പാർക്ക് മുടിപ്പിന്റെ വകയായി ഹൃദയ നിറഞ്ഞ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവരും ദയവ് ചെയ്ത് കുറച്ച് അടുത്തിരിക്കുക, സ്ഥലമില്ല, സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ടതാണല്ലോ. നാം വന്ന ആൾക്കാർക്ക് പുറത്ത് കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട് ആൾക്കാർ. ഇൻഷാല്ല മജ്ലിസ് യജൂ പാർക്കിന്റെ പുരോഗമനവും അതിന്റെ പടിപടി എന്താണെന്ന് ഇൻഷാല്ല നമുക്ക് വിശദീകരിക്കാം. ഉത്ബോധനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ സഅദി കൊല്ലമ്പാടി ഉസ്താദ് അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.